ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ ഈ സുപ്രീം കോടതിയുടെ ഏഴംഗ വിശാല ഭരണഘടനാ ബെഞ്ചിന്റെ അന്തിമ തീർപ്പ് വരുന്നത് വരെ ഈ മണ്ഡലകാലത്ത് യുവതീ പ്രവേശനം അനുവദിക്കേണ്ട കാര്യമില്ല എന്ന ഒരു തീരുമാനത്തിലായിരുന്നു സർക്കാർ. എന്നാൽ നമ്മൾ ആ സർക്കാർ അത് ഇപ്പോൾ ആവർത്തിച്ച് പറയുന്നു, മുഖ്യമന്ത്രി ഇവിടെ സ്ഥലത്തില്ല, പക്ഷേ അദ്ദേഹം വിദേശ പര്യടനത്തിലാണ്. അപ്പോൾ നിയമമന്ത്രിയായിട്ടുള്ള എ കെ ബാലൻ ഇന്ന് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു, തൃപ്തി ദേശായി അടക്കം ഒരു ആക്ടിവിസ്റ്റിനെയും ഒരു യുവതിയെയും മല കയറ്റുവാൻ സർക്കാർ സംരക്ഷണം നൽകില്ല. സർക്കാരിൻ്റെ പോലീസ് സംരക്ഷണയോടുകൂടി 10-നും 50-നും ഇടയിൽ പ്രായമുള്ള ഒരു യുവതികളും മല ചവിട്ടില്ല എന്ന് മന്ത്രി ആവർത്തിച്ച് പറയുന്നു. ആ വാക്കുകളിൽ വിശ്വാസി സമൂഹം വിലക്കെടുക്കുകയാണ്. കാരണം ഒരു സർക്കാരിൻ്റെ നിലപാടിനെ വിശ്വാസി സമൂഹം അംഗീകരിക്കുന്നു. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, സർക്കാർ ഇത്തരത്തിലുള്ള കാര്യം ആവർത്തിച്ച് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഈ സർക്കാർ തന്നെ പറയുന്നു സുപ്രീം കോടതിയിൽ വിധിയിൽ അവ്യക്തതയുണ്ട്. സർക്കാരിന് കിട്ടിയ പ്രഗത്ഭരായ അഭിഭാഷകരിൽ നിന്ന്, മുതിർന്ന ന്യായാധിപന്മാരിൽ നിന്ന് കിട്ടിയ കൃത്യമായിട്ടുള്ള നിയമോപദേശം ഇതാണ്. ഈ കോടതി അന്തിമ കോടതിയുടെ തീർപ്പ് വരുന്നത് വരെ യുവതീ പ്രവേശനം അനുവദിക്കേണ്ടതില്ല എന്ന വിദഗ്ധ നിയമോപദേശം ലഭിച്ചിട്ട് പോലും സർക്കാർ ഈ ഒരു നിലപാട് എടുത്തിട്ട് പോലും എന്തിനാണ് ഈ ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ള ആക്ടിവിസ്റ്റുകൾ കിടന്ന് കയറ് പൊട്ടിക്കുന്നത് എന്ന് അറിയാൻ സാധിക്കുന്നില്ല. ആരാണ് ഇവർക്ക് പിന്നിൽ? ഈ തൃപ്തി ദേശായിയെ ഇങ്ങോട്ട് കെട്ടിയിറക്കാൻ അതിന് നേതൃത്വം നൽകിയ ബിന്ദു അമ്മിണി, ഈ ബിന്ദു അമ്മിണി ഉൾപ്പെടെയുള്ള ആക്ടിവിസ്റ്റുകൾ, ഇവർക്ക് എന്താണ്, ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ് എന്ന ഒരു ചോദ്യമാണ് നമ്മളിപ്പോൾ ഉയർത്തുന്നത്. ശബരിമലയിൽ കയറിയാൽ മാത്രമേ, മല ചവിട്ടിയാൽ മാത്രമേ, ശബരിമല ദർശനം നടത്തിയാൽ മാത്രമേ നവോത്ഥാനം നടപ്പാകൂ എന്ന് ഇത്ര കണ്ട് വാശി പിടിക്കാൻ ബിന്ദു അമ്മിണിയെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഇവർക്കൊപ്പം കഴിഞ്ഞ തവണ മല കയറാൻ ശ്രമിച്ച കനകദുർഗ എന്ന യുവതിയുടെ അവസ്ഥ ബിന്ദു അമ്മിണി മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ ബിന്ദു അമ്മിണിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമായിരിക്കില്ല. ഒരുപക്ഷേ നമ്മുടെയൊക്കെ ഒരു കുടുംബ വ്യവസ്ഥിതിയെ പോലെയുള്ള ഒരു സംവിധാനത്തിലൊന്നും ആയിരിക്കില്ല അവർ താമസിക്കുന്നത് അല്ലെങ്കിൽ അവർ ജീവിക്കുന്നത്. ഇതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കോടിക്കണക്കിന് വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലേക്ക് നിങ്ങൾ ഇനിയും നിങ്ങളുടെ പ്രവൃത്തികൾ തുടർന്നാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ചിലപ്പോൾ കിട്ടുക മുളക് സ്പ്രേ പ്രയോഗം മാത്രമായിരിക്കില്ല, നാട്ടിൽ ഇറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ ഒരുപക്ഷെ എത്തപ്പെട്ടിരിക്കും. അത് നിങ്ങൾ ജാഗ്രതയോടുകൂടി ഇരിക്കുക എന്ന് മാത്രമാണ് വിശ്വാസി സമൂഹത്തിന് വേണ്ടി പറയാനുള്ളത്. മറ്റൊരു കാര്യം, നിയമമന്ത്രി ഉൾപ്പെടെ ഇന്ന് ആവർത്തിച്ച് പറഞ്ഞു, ഒരു കാരണവശാലും ഒരു യുവതിയെ പോലും ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് മല ചവിട്ടാൻ അനുവദിക്കില്ല എന്ന്. എന്നിട്ടും ഈ ബിന്ദു അമ്മിണി പോലെയുള്ള ആക്ടിവിസ്റ്റുകൾ കിടന്ന് കയറ് പൊട്ടിക്കുന്നത് ആരുടെ ബലത്തിലാണ്? ഇതിന് ആരാണ് അവർക്ക് മൗനാനുവാദം നൽകുന്നത്? മുഖ്യമന്ത്രി ഒരു ദുരൂഹമായ മൗനം വഞ്ചിക്കുകയാണ്, ക്ഷമിക്കണം, അനുവർത്തിച്ച് വരികയാണ്. മുഖ്യമന്ത്രി ആ ഒരു മൗനം അവലംബിക്കുന്നു. മുഖ്യമന്ത്രി ഇപ്പോൾ സ്ഥലത്തില്ല. ഇന്ന് ഭരണഘടനാ ദിനമായതുകൊണ്ട് ഞാൻ ഇവിടെ ശബരിമലയിൽ കയറാനെത്തി എന്ന് പറയുന്ന തൃപ്തി ദേശായി, തൃപ്തി ദേശായിയെ ആരാണ്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ആരുടെ പിന്തുണയോടുകൂടിയാണ് ഈ കേരളത്തിലേക്ക് കെട്ടിയിറക്കിയത്? അവരെ റിസീവ് ചെയ്യാൻ പോയ ബിന്ദു അമ്മിണിയുടെ ലക്ഷ്യം എന്താണ്? ഇവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? ഇവർക്ക് വേണ്ട മോറൽ സപ്പോർട്ട്, ഇവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കുന്നത്, ഇവർക്ക് വേണ്ട ധൈര്യം കൊടുക്കുന്നത് ആരാണ് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കാര്യമുണ്ട്, ഇതിന് പിന്നിൽ ഉന്നത ഭരണകൂടത്തിലെ ഉന്നതരുടെ എന്തെങ്കിലും സ്വാധീനമുണ്ടോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യമൊക്കെ ഭക്തർ വരും ദിവസങ്ങളിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ബിന്ദു അമ്മിണി എന്ന ഒരു മഹിഷിക്ക് ആരാണ് അവർക്ക് പിന്നിൽ ഇത്തരത്തിലുള്ള ഒരു പിന്തുണ കൊടുക്കുന്നത്, ധൈര്യം കൊടുക്കുന്നത് എന്നത് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതുണ്ട്. കൃത്യമായ രീതിയിൽ ബിന്ദു അമ്മിണിക്ക് ശബരിമലയെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഏതാണ്ട് ടെൻഡർ ആരാണ്ട് കൊടുത്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇവരുടെ ചില പ്രവൃത്തികളൊക്കെ കണ്ടാൽ, ഇന്നൊരു വയോധികനായ ഒരു വ്യക്തിയെ വരെ അടിക്കുന്ന ഒരു തരത്തിലേക്ക് ഇവരുടെ പ്രവൃത്തികൾ അതിരുവിടുന്നു. ഇവരെയൊക്കെ ചങ്ങലക്കിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇവർക്ക് നവോത്ഥാന ആക്ടിവിസം മൂത്ത് ഭ്രാന്തായി പോയിട്ടുണ്ടോ എന്ന സംശയമാണ്. വിശ്വാസി സമൂഹത്തിന് മേൽ കുതിര കയറാനെത്തിയാൽ ബിന്ദു അമ്മിണി, നിങ്ങൾക്ക് വിശ്വാസി സമൂഹം മാപ്പ് തരില്ല എന്ന് മാത്രം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്.